ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയണതേ നമ്മൾ ഒരു ഡൈവേർട്ടറൊക്കെ കുത്തിപ്പൊളിച്ചിട്ടുണ്ടായിരുന്നു. ഈ ബാത്റൂമത്തെ ഡൈവേർട്ടർ പല സബ്സ്ക്രൈബേഴ്സും ചോദിച്ചത് അളവ് മാറിപ്പോയോ, അത് വെച്ചത് ശരിയായില്ലേ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ബാത്റൂമിൽ ബാക്കിയുള്ള എല്ലാ ബാത്റൂമും കറക്റ്റ് ആയിരുന്നു. ഈ ബാത്റൂമിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ ക്ലയൻറ്റിന് ഒരു ബാഡപ്പ് വെക്കണം എന്നൊരാഗ്രഹം. അതെന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അങ്ങനെ ക്ലയൻറ്റ് പറയുകയാണെങ്കിൽ നമുക്ക് അത് നിർത്തിയുള്ളൂ, നമുക്ക് മാറ്റി തന്നെ വേണ്ടി വരും. അപ്പോൾ അങ്ങനെ നമ്മൾ ഈ ബാത്റൂം കുറച്ച് വലിപ്പമുള്ളതായതുകൊണ്ട് നമുക്ക് ഇതിൽ ബാത്ത് ടബ് സെറ്റ് ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ ഓക്കെ എന്ന് റെഡി എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ നമ്മൾ ബാത്ത് ടബിൻ്റെ ഈ സൈസ് കുറച്ച് അനുസരിച്ചിട്ട് നമ്മൾ ഇതിൻ്റെ ബാത്റൂമിൽ കുറച്ച് ചേഞ്ചുകൾ ചെയ്തു. അപ്പോൾ ആ ചേഞ്ച് ചെയ്തതിൻ്റെ ജസ്റ്റ് ഞങ്ങൾക്ക് കാണിച്ചു തരാം. ഡൈവേർട്ടർ ഉള്ളതേ ഈ ഭാഗത്ത് ഉണ്ടായിരുന്നു. ആ വീഡിയോയിൽ നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ തന്നെ ഇടാം. ഈ ഭാഗത്താണ് നമ്മൾ ഡൈവേർട്ടർ കുത്തിപ്പൊളിച്ചത്, തേച്ച ഭാഗത്ത്. അപ്പോൾ എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഡൈവേർട്ടർ കുത്തുന്ന സമയത്ത് പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്തിനാ കുത്തിപ്പൊളിക്കാൻ മാറ്റേണ്ട ആവശ്യം എന്തിനാണെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഡൈവേർട്ടർ മാറ്റിയാലാണ് നമുക്ക് ഇവിടെ ബാഡപ്പ് വെക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, ഡൈവേർട്ടറിനെ ഈ സൈഡിലേക്ക് ആക്കി ആക്കിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമുക്ക് ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പോൾ ഈ ബാഡപ്പ് ഇവിടെയാണ് വരുന്നത്. ബാഡപ്പ് 150 സെൻറ്റിയാണ് വരുന്നത്, 70 സെൻറ്റ് വീതിയാണ് വരുന്നത്. അപ്പോൾ ഈ 150 സെൻറ്റ് എന്ന് പറയുമ്പോൾ ഏകദേശം നമ്മൾ ഈ വരച്ചിരിക്കുന്ന ലെവലിൽ വരുന്നുണ്ട്. ബാഡപ്പ് ഇവിടുന്ന് തൊട്ടിട്ട് ഇതുവരെയ്ക്ക് വരുന്നുണ്ട്. അപ്പോൾ ആ ലെവൽ വരുകൊണ്ട് നമുക്ക് ഇങ്ങോട്ട് ഡൈവേർട്ട് വെച്ചുകൊണ്ട് അവർക്ക് ക്ലയൻറ്റിന് കുളിക്കാൻ പറ്റില്ല. കാരണം ഇത്രയും വീതിയുള്ളൂ, ഇത്രയും ഭാഗമുള്ളൂ. അപ്പോൾ നമുക്ക് ഈ ലെവലിൽ ഇരുന്നിട്ട് കുളിക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മളെന്ത് ചെയ്തു, അതിന് ഓപ്പോസിറ്റ് ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ ബാഡപ്പിൻ്റെ തല വരുന്നത് ഈ ഭാഗത്താണ്. ഈ ഭാഗത്താണ് വരിക. കാരണം നമ്മൾക്ക് കുളിക്കുന്ന സമയത്ത് എടുക്കാനൊക്കെ സ്പൗട്ടും കാര്യങ്ങളൊക്കെ ഉപയോഗിക്കാനൊക്കെ എപ്പോഴും റൈറ്റ് സൈഡിലാണ് നല്ലത്. ലെഫ്റ്റ് സൈഡിലാകുമ്പോൾ നമുക്ക് പിന്നെ ഇങ്ങനെ വരുമ്പോൾ കുഴപ്പമൊന്നുമില്ല. നമ്മൾ മേത്ത് കൂടി ഇത് റൗണ്ട് ചെയ്ത് വരണമെന്ന് മാത്രം. നമുക്ക് എങ്ങനെ വേണമെങ്കിൽ വെക്കട്ടോ. അപ്പോൾ നമ്മൾ വെക്കാൻ ഉദ്ദേശിക്കുന്നത് ഈ ലെവലിലാണ്. ഇവിടുന്ന് സ്ലോപ്പ് നോക്കിയിട്ട് ഈ ഭാഗത്താണ് അത് സെറ്റ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ അപ്പോൾ ഇങ്ങനെ വന്നിട്ട് ഇവിടെ 150 വിട്ട് കഴിഞ്ഞാൽ ഏകദേശം ഈ ലെവലാവും. എന്നിട്ട് ഇവിടുന്ന് മൊത്തത്തിൽ ഇങ്ങനെ കെട്ടി വെക്കട്ടെ ഈ ബാഡപ്പിനെ. എന്നിട്ട് കെട്ടിയിട്ട് നമ്മളിവിടെ ഗ്ലാസ് പാർട്ടീഷൻ ചെയ്യും. ഈ കുളിക്കുന്ന ഏരിയ മാത്രം ഇവിടെ ഗ്ലാസ് പാർട്ടീഷൻ ചെയ്യും. അപ്പോൾ ഇവിടെ സീലിങ്ങിലൊന്നും അല്ല ഷവർ കേട്ടോ. സാധാരണ നമ്മൾ മറ്റേ ബാത്റൂം ചെയ്ത പോലെയല്ല, സാധാ മോഡൽ തന്നെയാണ്. സാധാ തെർമോസ്റ്റാറ്റിക് ഡൈവേർട്ടറും അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല, സാധാ സിമ്പിൾ ഡൈവേർട്ടറും കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ ഇവിടെ വരുന്നത് ഈ വീതിയല്ല ഇങ്ങോട്ട് വരുന്നത് കേട്ടോ. നമ്മൾ ഷവറിൻ്റെ ഏരിയ ഇവിടെ വരുന്നത് കാണിച്ചു തരാം. ഇവിടെ വരുന്ന 85 സെൻറ്റിയാണ് നമുക്ക് ഷവറിൻ്റെ പാർട്ടീഷൻ കിട്ടുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ കുറച്ച് നീളത്തിൽ ചെയ്തിട്ടാണ് ചെയ്യുന്നത്. ഇവിടുന്ന് ഏകദേശം ഈ ലെവലോളം നമുക്ക് നീളത്തിൽ വരുന്നുണ്ട്. അപ്പോൾ കുളിക്കുമ്പോൾ കുറച്ചുകൂടി നീളം ഉണ്ടാവും, നമുക്ക് നിന്ന് കുളിക്കാനൊക്കെ പെരുമാറാനൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ സ്ക്വയറിലായിരിക്കും ഈ കുളിക്കുന്ന പാർട്ടീഷൻ വരിക. ബാഡപ്പ് ഈ സൈഡിലും വാഷ് ബേസിൻ ഈ സൈഡിലാണ് വരുന്നത്. വാഷ് ബേസിൻ എന്ന് പറയുമ്പോൾ നമ്മൾ ആദ്യം വാഷ് ബേസിൻ ഇവിടെ തന്നെ കണ്ടിരുന്നു. കാരണം ആ മിറർ ലൈറ്റിൻ്റെ ഒക്കെ പോയിൻ്റൊക്കെ മാറ്റിപ്പോൾ സ്വിച്ച് ബോർഡിനെ കുറച്ച് ഇങ്ങോട്ട് ചേഞ്ച് ചെയ്തു. ഇനി വെക്കാൻ കേട്ടോ, ഇങ്ങോട്ട് മാറ്റി കംപ്ലീറ്റ് ഇങ്ങോട്ട് ടോട്ടലായിട്ട് ഇങ്ങോട്ട് മാറ്റി. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ വാഷ് ബേസിൻ അവിടെ ആയതുകൊണ്ട് നമുക്ക് അവിടെ വെക്കാൻ പറ്റില്ല. അപ്പോൾ ഉള്ള സ്ഥലത്തനുസരിച്ചിട്ട് പ്ലാൻ ചെയ്യായിരുന്നു. പിന്നെ ക്ലോസറ്റ് നമ്മൾ ഈ സ്ഥലത്ത് തന്നെയാണ്, അത് മാറ്റിയിട്ടൊന്നുമില്ല, അത് അവിടെ സിമ്പിളായിട്ട് അവിടെ തന്നെ വെച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ ഇതിൻ്റെ ട്രാപ്പുകൾ 2 സിസ്റ്റത്തിലാണ് വരുന്നത്. ഒരു ട്രാപ്പ് അവിടെയും ഒരു ട്രാപ്പ് ഈ അറ്റത്താണ് വരുന്നത് കേട്ടോ. അപ്പോൾ കച്ചറ ആയതുകൊണ്ട് നമുക്ക് കാണാൻ പറ്റുന്നത് നമ്മൾ ക്ലീൻ ആക്കിയിട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇവിടെയാണ് ട്രാപ്പ് വരുന്നത്. അതിന് നേരെ ട്രാപ്പിലേക്ക് അപ്പുറത്തൊരു ബേസ് ഉണ്ട്, പുറത്തൊരു ബേസും വരുന്നുണ്ട്. ആ പുറത്തെ ബേസിലേക്ക് ഇട്ടിരിക്കുന്ന പൈപ്പാട്ടോ അങ്ങോട്ട് വഹിക്കുന്നത്. അപ്പോൾ അത് ആ ട്രാപ്പിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ബാഡപ്പിൽ നിന്ന് സെപ്പറേറ്റ് ഒരു പൈപ്പ് വരും. അപ്പോൾ സെപ്പറേറ്റ് നമ്മളൊരു 1.5 ഇഞ്ച് പൈപ്പ് സെപ്പറേറ്റ് ഇറക്കി കേട്ടോ. അത് സെപ്പറേറ്റ് പൈപ്പ് വന്നിട്ടുണ്ട് ബാഡപ്പിന് കൊടുക്കാനുള്ളത്. ഇങ്ങനെ വന്നിട്ട് നേരെ സെപ്പറേറ്റ് ആയിട്ട് തന്നെ ബാഡപ്പിക്ക് നേരെ സെപ്പറേറ്റ് പോകണം കേട്ടോ. അപ്പോൾ സെപ്പറേറ്റ് ആയിട്ട് തന്നെ നമ്മൾ കൊടുക്കുന്നത്. അത് ഞാൻ കൊടുക്കുന്ന സമയത്ത് ചെയ്യുക. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ വന്നിട്ട് എൽബോ ബെൻഡ് ഇട്ടിട്ട് ഷോർട്ട് ബെൻഡ് ഇട്ടിട്ട് നേരെ കണക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ അത് ഞാൻ ചെയ്യുന്ന സമയത്ത് ഒന്നും എനിക്ക് കറക്റ്റായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാൻ ബാഡപ്പ് കൂടി ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മളെ കോളാറിൻ്റെ ബാഡപ്പാണ് നമുക്ക് ഇവിടെ എടുത്തിരിക്കുന്നത് കേട്ടോ. കോളാറിൻ്റെ ആണ് എടുത്തിരിക്കുന്നത്. കോളാറിൻ്റെ ഇതിൽ MRP റേറ്റ് വരുന്നത് 26 ചില്ലറയും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ടോട്ടൽ റേറ്റ് ആണ്. അല്ലോ ഇതിന് സെപ്പറേറ്റ് റേറ്റ് വരുന്നത്. ഈ ബാഡപ്പിന് 26ഉം ഇതിൻ്റെ ഉള്ളത്തെ യൂണിറ്റ് വേറെ വരുന്നുണ്ടോയെന്ന് അറിയില്ല. നമ്മൾ MRP റേറ്റാണ് പറഞ്ഞത്. അപ്പോൾ ജസ്റ്റ് ഞാനത് ഓപ്പൺ ആക്കി കാണിച്ചു തരാം. ഇപ്പോൾ ഞങ്ങൾ ഓപ്പൺ ആക്കി വെച്ചതാട്ടോ നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ ഫേസ് വരിക. അപ്പോൾ നമ്മൾ ചെരിഞ്ഞിട്ട് അവിടെ തന്നെ ഇരിക്കുക. അപ്പോൾ അവിടെയാണല്ലോ സ്ലോപ്പ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ആ ഭാഗത്താണിത് ഇരിക്കുന്നത് കേട്ടോ. കടക്കുന്ന ഏരിയ അവിടെ വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇങ്ങനെ കടന്നിട്ട് കാലം അങ്ങോട്ട് ഫേസ് ചെയ്തിട്ടാണ് വെക്കാറ്. അപ്പോൾ നമ്മൾ ടാപ്പും കാര്യങ്ങളൊക്കെ ഈ ഭാഗത്താണ് വരിക. അപ്പോൾ നമ്മൾ ജസ്റ്റ് കാണിച്ചു തരാണ്. അപ്പോൾ അവിടെ നിന്ന് കിടക്കുമ്പോൾ നമ്മളിപ്പോൾ ചുമരിൽ ഈ ഭാഗത്താണ് വരിക. അത് ഈ സൈഡിലേക്ക് എങ്ങനെ വേണമെങ്കിലും വെക്കാം. ചുമര ഏത് ഭാഗത്തേക്ക് വെച്ചാലും ഇങ്ങനെ വെക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ സ്പൗട്ട് സെറ്റ് ചെയ്തിരിക്കുന്നത് ഇങ്ങനെ വരിക. അതേപോലെ ഇതിൻ്റെ അളവ് ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം. അളവ് വരുന്നത് ഇങ്ങോട്ട് വരുന്നത് 70 സെൻറ്റിയാണ്. 70 സെൻറ്റ് ഈ സൈഡിലേക്ക് വീതി വരുന്നുണ്ട്. നീളം വരുന്നത് 150 സെൻറ്റിയാണ് കേട്ടോ. 150 സെൻറ്റിയാണ്. അത് പല അളവിലുണ്ട്. ഇതിപ്പോൾ ഈ ബാത്റൂമിൽ ഒതുക്കിയ ലെവലിലുള്ള ഒരു ഇതാണ് എടുത്തിരിക്കുന്നത്, ബാഡപ്പാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ വരുന്ന ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് വരുന്നത്, ഇതിൻ്റെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിലാണ് നമ്മൾ ഓവർഫ്ലോയും അതിൻ്റെ ഈ വെള്ളം തുറന്നു വിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് എയർ സിസ്റ്റമായിട്ട് പോകാൻ വേണ്ടിയിട്ടുള്ളതും അത് തിരിച്ചു കഴിഞ്ഞാലാണ് ഇത് വർക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതിനുള്ള ഒരു കേബിളൊക്കെ ഇട്ടിട്ടാണ് അത് വർക്കിംഗ് കണ്ടീഷൻ വരുന്നത് കേട്ടോ. ജസ്റ്റ് ഇതിൻ്റെ ബോക്സ് ഒന്ന് ജസ്റ്റ് നമുക്ക് ഓപ്പൺ ആക്കി കാണിച്ചു തരാം.
അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. നമ്മൾ ഇങ്ങനെ പിടിച്ചാളൊന്നും ഞെളുങ്ങില്ല. അത്യാവശ്യം നല്ല രീതിയിലുള്ള ക്വാളിറ്റി ഉണ്ട് ഈ സാധനത്തിന്. അപ്പോൾ നമ്മളിത് കെട്ടുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഭാഗത്ത് നമ്മൾ ഇഷ്ടിക വെച്ച് പാക്ക് ചെയ്ത് കൊടുത്തിട്ട് ഇതിൻ്റെ മുകളിലേക്ക് കടത്തി വെക്കും കേട്ടോ. നമ്മൾ ഫുള്ള് വാട്ടർ ലെവൽ ചെയ്തിട്ട് വെക്കും. പിന്നെ അതേപോലെ തന്നെ ഇതിൻ്റെ അടിഭാഗത്തും ഇതിൻ്റെ ഉള്ളിലൊക്കെ നമ്മൾ നല്ല രീതിയിൽ മണൽ ഫില്ല് ചെയ്യും കേട്ടോ. അപ്പോൾ കൊട്ടുമ്പോൾ ഇങ്ങനൊരു സൗണ്ട് ഉണ്ടാവില്ല. അപ്പോൾ നല്ല രീതിയിൽ മണലും വെള്ളം മിക്സ് ആക്കിയിട്ടാണ് നമ്മൾ ഫില്ല് ചെയ്യുക. ഫുള്ള് എയർ ടൈറ്റ് ചെയ്ത് വെച്ചിട്ടാണ് നമ്മളിത് കംപ്ലീറ്റ് ഫിറ്റ് ചെയ്യുക കേട്ടോ. അത് ഫിറ്റ് ചെയ്യുന്ന സമയത്ത് കാണിച്ചു തരാം അതെങ്ങനെ ഫിറ്റ് ചെയ്യുന്നത്. അപ്പോൾ പിന്നെ ഇതിൻ്റെ ഉള്ളിലത്തെ സംഭവം ഇതാണ് വരുന്നത് കേട്ടോ. കോളറിൻ്റെ ജസ്റ്റ് ഞാൻ ഓപ്പൺ ആക്കി വെക്കാം. ജസ്റ്റ് ഓപ്പൺ ആക്കി കഴിഞ്ഞാണ്. പക്ഷേ ഇതിന് MRP വേറെ വരുന്നുണ്ട് കേട്ടോ. ഇതിനൊരു 10 അടുത്ത് വേറെ വരുന്നുണ്ട്. അതിൻ്റെ കൂടെ വരുന്നതാണോ നമുക്ക് കറക്റ്റായിട്ട് അറിയില്ല. അത് ചോദിച്ചു നോക്കന്നെ വേണം. അപ്പോൾ ഇതിനുള്ള വരുന്ന ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണ് കേട്ടോ. ഇത്രേ ഉള്ളൂ ഫിറ്റിങ്സ്. ഇതാണ് ഞാൻ പറഞ്ഞത്. ഇത് നമ്മൾ മോൾ ഭാഗത്ത് വരും. അതായത് ഈ ഭാഗത്ത് ജസ്റ്റ് കാണിച്ചു തരാം. ഈ ഏരിയയിൽ ഇത് ഫിറ്റ് ചെയ്യും. കാരണം ഇത് തിരിക്കുമ്പോഴാണ് ഇവിടെ ഓപ്പൺ ആവുക. ഈ ഭാഗത്ത് ഓപ്പൺ ആവുക. ഇത് ഓപ്പൺ ആയിട്ട് ഇതിൻ്റെ ഉള്ളിൽ ലിവർ ഉണ്ട്. ഇത് തിരിക്കുമ്പോൾ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കേബിൾ ഉണ്ട്. നമ്മൾ ബ്രേക്ക് കേബിൾ പോലത്തെ ഒരു കേബിൾ ഉണ്ട്. ആ കേബിൾ തിരിയുമ്പോഴാണ് ഇത് ഇവിടെ ഓപ്പൺ ആയിട്ട് ഇങ്ങനെയുണ്ട് ഈ സാധനം വർക്ക് ചെയ്യണം. അപ്പോൾ അത് വർക്ക് ചെയ്തിട്ട് അത് വെള്ളം ബാക്ക് വാഷ് ചെയ്യും. അതായത് ബാക്ക് വാഷ് ചെയ്യുക കാരണം വെള്ളം പുറത്തേക്ക് തള്ളിച്ച പോകും കേട്ടോ. പിന്നെ ഇതിൻ്റെ മുകളിലേക്ക് എന്തിനാ അത് ഹോൾട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഏകദേശം ഈ ലെവലിലാവുമ്പോൾ വെള്ളം പുറത്തേക്ക് പോകാതിരിക്കാനും അത് ഓവർഫ്ലോ ആയി പോകാതിരിക്കാനും പിന്നെ അതുപോലെ തന്നെ നമ്മൾ തുറക്കുന്ന സമയത്ത് പെട്ടെന്ന് എയർ റിലീസ് ചെയ്യാനും വേണ്ടിയിട്ടുള്ളതാണ് ഈ സംഭവം വരുന്നത് കേട്ടോ. ഇവിടെ ഒരു ഓവർഫ്ലോയും എയർ റിലീസും വരുന്നുണ്ട്. അപ്പോൾ അതാണ് ഇങ്ങനത്തെ സംഭവം വരുന്നത് കേട്ടോ. പിന്നെ ഇതിൻ്റെ സെറ്റിങ്സ് ഞാനിതിപ്പോൾ കാണിക്കുന്നില്ല. അത് ഫിറ്റ് ചെയ്യുന്ന സമയത്ത് ഞാൻ കറക്റ്റായിട്ട് കാണിക്കാം. കാരണം വേറെ ഒന്നുമില്ല, ഇത് പാക്കിംഗ് ഒക്കെ പൊട്ടിക്കേണ്ടി വരും. അപ്പോൾ നമുക്ക് ഇതിനായിട്ട് ഞാൻ പൊട്ടിച്ച് കഴിഞ്ഞത് ഫിറ്റ് ചെയ്യുമ്പോൾ കുറച്ച് സമയം പിടിക്കും. അപ്പോൾ വെറുതെ വേസ്റ്റായി കളയണ്ടല്ലോ, അതുകൊണ്ടാണ് പറഞ്ഞത്. പിന്നെ ഇത് ഫിറ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ കറക്റ്റായിട്ട് തന്നെ ഇത് നോക്കണം കേട്ടോ. കാരണം ഈ ഭാഗത്താണ് തല വെക്കുക. തല വെച്ച് ഇങ്ങനെ ചെരിച്ചിട്ടാണ് കിടക്കുക. നമുക്ക് ഒരു കാലം അവിടെ വന്നിട്ട് ഇങ്ങനെ ചെരിഞ്ഞിട്ടാണ് ഇരിക്കുക. അപ്പോൾ ആ ഏരിയ നിങ്ങൾ ആദ്യം മനസ്സിലാക്കിയിട്ട് വേണം ടാപ്പിൻ്റെ പോയിൻറ്റും കാര്യങ്ങളൊക്കെ ഇടാൻ കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് രണ്ടാമതൊക്കെ പൊളിക്കേണ്ടി വരും. അപ്പോൾ ആ ഏരിയ മനസ്സിലാക്കിയിട്ട് ചെയ്യണം. പിന്നെ ബാക്കിയുള്ളത് പിന്നെ ഒന്നും ശ്രദ്ധിക്കാനില്ല. അതിലിപ്പോൾ വലിയ ഹൈടെക് ആയിട്ടൊന്നും ആലോചിക്കേണ്ട ആവശ്യമില്ല. കറക്റ്റായിട്ട് ഇത് ഫിറ്റ് ചെയ്താൽ മതി. പിന്നെ ഓൾറെഡി ഇത് കമ്പനി സ്ലോപ്പ് കൊടുത്തിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ വാട്ടർ ലെവൽ അവിടെ സ്ലോപ്പ് കൊടുത്തിട്ടാണ് അവർ ചെയ്തിരിക്കുന്നത്. ഇനി നമ്മൾ സെപ്പറേറ്റ് ഇനി സ്ലോപ്പ് കൊടുക്കേണ്ടെന്ന് ആവശ്യമില്ല. നമ്മൾ ഇതിൽ സ്പിരിറ്റ് ലെവൽ ചെയ്താൽ മതി. ഇതിൽ സ്പിരിറ്റ് ലെവൽ ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റായിരിക്കും. വേറെ സ്ലോപ്പോ കാര്യങ്ങളോ ഒന്നും കൊടുക്കണ്ട കേട്ടോ. കമ്പനി ഓൾറെഡി അത് സ്ലോപ്പിലാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ അതിൻ്റെ ഫിറ്റിങ് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഈ കവറിൽ അതിൻ്റെ കാറ്റലോഗിലുണ്ട് കേട്ടോ. അതെങ്ങനെ ഇതൊക്കെ ഈ യൂണിറ്റ് ഫിറ്റ് ചെയ്യണം എന്നൊക്കെ കാറ്റലോഗിൽ കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ ഫിറ്റ് ചെയ്യുമ്പോൾ ഒന്നുകൂടി ഞാനൊരു വീഡിയോ ചെയ്യാം കേട്ടോ. കാരണം എല്ലാം പാടെ ചെയ്യുന്ന സമയത്ത് ഒരു വീഡിയോ ഫുള്ളായിട്ട് ചെയ്യുക. അതിൻ്റെ 2 ബോക്സാണ് വരുന്നത്. ഒന്ന് ഇത് തിരിക്കുമ്പോൾ ആ ഓപ്പറേറ്റ് ചെയ്യണം. പിന്നെ അതിൻ്റെ വേസ്റ്റ് കപ്ലിങ്ങും കാര്യങ്ങളൊക്കെയാണ് വരുന്നത് കേട്ടോ. നേരത്തെ പറഞ്ഞത് സ്ലോപ്പിലാണ് ഇത് കൊടുത്തിരിക്കുന്നത് പറയാൻ കാരണം ഇതിൻ്റെ അടിയിൽ അവർ അതനുസരിച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ താഴ്ഭാഗത്ത് ഇവിടെ കുറച്ച് കനമുള്ളൊരു PVC പോലത്തെ സംഭവം വെച്ചിട്ടും ഇവിടെ കനം കുറച്ച് കമ്മിയുള്ളതാണ്. അപ്പോൾ ഓൾറെഡി അത് സ്ലോപ്പ് സെറ്റ് ചെയ്തിട്ടാണ് ഇതായിരിക്കുന്നത്. ഇതിൻ്റെ ഹൈറ്റും കൂടി ഞാൻ ജസ്റ്റ് പറഞ്ഞുതരാം. ടോട്ടൽ ഹൈറ്റ് വരുന്നത് ഞാൻ അളന്നിട്ടില്ല കേട്ടോ, ജസ്റ്റ് അളന്ന് കാണിച്ചു തരാം. ടോട്ടൽ ഹൈറ്റ് വരുന്നത് കറക്റ്റ് സെൻറ്റി എന്ന് പറയുമ്പോൾ 47 സെൻറ്റിയാണ് ഹൈറ്റ് വരുന്നത് കേട്ടോ. 47 സെൻറ്റിയാണ് ഹൈറ്റ് വരുന്നത്. നമുക്കിത് ഫിനിഷിങ്ങൾക്ക് 47 കിട്ടണം. അപ്പോൾ ഇത് എല്ലാം കഴിഞ്ഞ് ആ ടൈൽസിൻ്റെ കണക്കാക്കിയിട്ടാണ് നമ്മൾ ഇത് ഫിറ്റ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ബാക്ക് സൈഡ് നമ്മൾ ഈ ഏരിയ വരുന്നത് ഇങ്ങനെ കേട്ടോ. ഇതിൻ്റെ ബാക്ക് സൈഡ് അപ്പോൾ ഇതൊക്കെ നല്ല സ്ട്രോങ് ആണ്. അപ്പോൾ ഇതിൽ ഫുള്ള് മണൽ പാക്ക് ചെയ്തിട്ടാണ് വെക്കാറ്. അപ്പോൾ ഇതിങ്ങനെ ഫുള്ള് മണൽ പാക്ക് ചെയ്ത് അതിൻ്റെ ബേസ്മെൻറ്റ് കേട്ടോ. അപ്പോൾ അത് കോൺക്രീറ്റ് കഴിഞ്ഞിട്ട് ജസ്റ്റ് വെച്ചിട്ട് ഞാൻ കാണിച്ചു തരാം. ഇവിടുന്നാണ് നമ്മളെ വേസ്റ്റ് വരുന്നത്. ഇതാണ് ആ ഓവർഫ്ലോം നേരത്തെ പറഞ്ഞ പോലെ എയറിന് വരുന്നത്. അത് ഇങ്ങനെ കൊടുത്തിട്ട് ഇങ്ങനെയാണ് വരിക. അതിൻ്റെ ഈ ട്യൂബ് കണ്ടിങ്ങും കാര്യങ്ങളും ഇങ്ങനെ വരുന്നത്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് ജസ്റ്റ് കാണിച്ചു തരാം. അതേപോലെ തന്നെ ഇതിൽ ഒരു കോട്ടിംഗ് കവർ ഉണ്ട് കേട്ടോ. ഇതിപ്പോൾ പലരും ചോദിക്കേണ്ടാവും ഇതിൽ സിമെൻ്റ് ആയ എന്താ ചെയ്യുക. നമുക്ക് എല്ലാ ഫൈനൽ പണി എല്ലാ ഇതിൻ്റെ ടൈൽസിൻ്റെ പോയിൻറ്റിങ് അടക്കം കഴിഞ്ഞിട്ട് നമുക്ക് ഇതിൻ്റെ കവർ നമുക്ക് റിമൂവ് ചെയ്യാം കേട്ടോ. ഈ കവർ ഞങ്ങൾ റിമൂവ് ചെയ്തതല്ല, അത് കൊടുന്നപ്പോൾ തന്നെ റിമൂവ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒരു കവർ ഫുള്ള് കോട്ടിംഗ് ആണ്. അപ്പോൾ അത് മൊത്തം അത്യാവശ്യം നല്ല തിക്നെസ്സുള്ള കവറാണ്. അപ്പോൾ അത് ചളിയും കാര്യങ്ങളൊന്നും വരില്ല. ഫുള്ളായിട്ട് തന്നെ നമുക്ക് എല്ലാ പണിയും കഴിഞ്ഞിട്ട് നമുക്ക് റിമൂവ് ചെയ്യാം കേട്ടോ. ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഇനി ബാഡപ്പ് വെക്കുമ്പോൾ ഞാൻ ഒന്നുകൂടി ക്ലിയർ ആയിട്ട് ആ വെക്കുന്ന ഏരിയയും അതെങ്ങനെ വെക്കുന്നതൊക്കെ കറക്റ്റായിട്ട് ഞങ്ങൾക്ക് വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പോൾ എല്ലാവർക്കും ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ മാക്സിമം എല്ലാവരും ഷെയർ ചെയ്ത് കൊടുക്കുക. അതേപോലെ എന്തെങ്കിലും ഡൗട്ടുകളോ എനിക്ക് എന്തെങ്കിലും മിസ്റ്റേക്കുകളൊക്കെ പറ്റിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ബൈ. ഹരീസ്.